എന്തൊരു തലവേദന. ഏത് കൂതറ സാധനമാണോ ഇന്നലെ കിട്ടിയത്. നമ്മുടെ ജവാനാണെങ്കിൽ കാണാനുമില്ല. മൂത്രമൊഴിക്കാൻ മുട്ടണം. നേരത്തെ എഴുന്നേറ്റില്ലെങ്കിൽ കേരയിൽ കുറ്റിയാണെന്ന് കരുതി പ്രതിപക്ഷം ചിലപ്പോൾ പിഴുതെറിഞ്ഞോളയും. എവിടെ നോക്കിയാലും KGF KGF KGF. ഇന്നത്തെ കാലത്ത് വല്ല റൗഡിയോ അധോലോക നായകനോ ആയാലേ പെണ്ണു പോലും കിട്ടൂ. KGF, പുഷ്പ, ഭീഷ്മം എല്ലാ അധോലോകക്കാരും വിലസുകയാണല്ലോ. നയാ പൈസയില്ല കയ്യിൽ, നയാ പൈസയില്ല, നഞ്ചു വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല, കയ്യിൽ നയാ പൈസയില്ല. നീ ആ KT കോളനിയിലുള്ളവനല്ലേ? അതെ, ആരാ? അത് നീ അറിയണ്ട. ഞാനൊരു സാധനം നിന്നെ ഏൽപ്പിക്കും. അതിവിടെ വരുന്നൊരുത്തനും നീ കൊടുക്കണം. കൃത്യം 10 മണിക്ക് അവനൊരു ബ്ലാക്ക് ഷർട്ട് ഇട്ടിട്ട് വരും. ഓക്കെ? എന്നോ പിടിക്കേ. ഉടായ്പെങ്ങാനും കാണിച്ച് തട്ടിക്കളയും ഞാൻ. എന്താ നോക്കട്ടെ.